അഴിമതി കേസിൽ അറസ്റ്റിലായ മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരം കോളളക്കം സൃഷ്ടിച്ച ഇസ്രത് ജഹാൻ കേസിലും കുരുക്കിലാകാൻ സാധ്യത. ഇസ്രത് ജഹാൻ കേസിലെ കുറ്റപത്രം അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ പി ചിദംബരം തന്നെ നേരിട്ട് തിരുത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2004 ജൂണിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ വധിക്കാൻ വന്ന ചാവേർ സംഘത്തിനെതിരെ ഗുജറാത്ത് പോലീസ് നടത്തിയ ഏറ്റുമുട്ടലിലാണ് ഇസ്രത് ഉൾപ്പെടെയുള്ള സംഘാംഗങ്ങൾ കൊല്ലപ്പെട്ടത്. ഇസ്രത് നിരപരാധിയാണെന്ന് പ്രചാരണം നടന്നെങ്കിലും അവർ ലഷ്കറെ തോയ്ബ സംഘത്തിലെ അംഗമായിരുന്നെന്നും പിന്നീട് തെളിയുകയായിരുന്നു. 2009 കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സമർപ്പിച്ച അഫിഡവിറ്റുകളിൽ അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചിദംബരം തന്നെ നേരിട്ട് മാറ്റങ്ങൾ വരുത്തിയെന്ന് പരാമർശമുള്ളത് മുൻ ആഭ്യന്തര സെക്രട്ടറി ജി കെ പിള്ളയുടെ റിപ്പോർട്ടിലാണ്. കേസ് ദുർബലമാക്കുകയായിരുന്നു തിരുത്തലിൻ്റെ ഉദ്ദേശമെന്ന് വ്യക്തം. ഈ രേഖകൾ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഏറെ നാടകീയതകൾക്കൊടുവിൽ ഇന്നലെ രാത്രിയോടെ അറസ്റ്റിലായ മുൻ ധനമന്ത്രി പി ചിദംബരത്തെ ഇന്ന് വൈകിട്ടോടെ മാത്രമേ കോടതിയിൽ ഹാജരാക്കൂ. അതുവരെ ചിദംബരത്തെ ചോദ്യം ചെയ്യലിന് വിധേയനാക്കാനാണ് സി ബി ഐയുടെ തീരുമാനം. എന്നാൽ ചിദംബരം ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്. സി ബി ഐ ആസ്ഥാനത്തെ 3-ാം നമ്പർ ലോക്കപ്പിലാണ് ചിദംബരം ഇപ്പോഴുള്ളത്. ചിദംബരത്തിൻ്റെ മകൻ കാർത്തി ചിദംബരം ഇതേ കേസുമായി ബന്ധപ്പെട്ട ജാമ്യത്തിലാണ് കഴിയുന്നത്. കാർത്തിയുടെ ജാമ്യം റദ്ദാക്കാനായി സി ബി ഐ കോടതിയെ സമീപിക്കുമെന്ന സൂചനകളും വരുന്നുണ്ട്. കാർത്തി ചെന്നൈയിൽ നിന്ന് രാവിലെയോടെ ദില്ലിയിലെത്തിയിട്ടുണ്ട്. അതേസമയം പി ചിദംബരവും ഇന്ന് ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചേക്കും. വെബ് ഡെസ്ക്, തത്തുമൈ ന്യൂസ്.